ഏട്ടനോ? ആ എന്തൊക്കെയുണ്ട്? പ്രവാസ ജീവിതം മതിയാക്കി വരുന്ന കാര്യം ലതേച്ചി പറഞ്ഞായിരുന്നു. പിള്ളേരൊക്കെ എവിടെ? ആരും കാണുന്നില്ലല്ലോ. വിനീത് പോവാൻ റെഡിയാവുക, രവീണ അപ്പുറത്ത് വീട്ടിലുണ്ട്. ഓ അത് ശരി, അവക്കൊരു മാറ്റമില്ലല്ലോ. പെണ്ണ എപ്പോ വിളിച്ചാലും അപ്പുറത്താ. വയസ്സ് 10-23 ആയി. ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. എന്റെ പൊന്നു ചേട്ടാ, അവൾ അപ്പുറത്തൊരു കൊച്ചു ആവയുണ്ട്, അതിനെ കളിപ്പിക്കാൻ പോകുന്നതാ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ കഴിയുന്ന അയൽക്കാരാ. അപ്പുറത്ത് അമീറും അമാനും ഒക്കെ അവളെ സ്വന്തം പെങ്ങളെ പോലെയാ കാണുന്നത്. അവരപ്പുറത്തുണ്ടെന്നുള്ള ധൈര്യത്തിലല്ലേ നമ്മൾ അവളെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടൊക്കെ പോകുന്നത്. ഓ ഞാനൊന്നും പറയുന്നില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ ബന്ധുക്കാര് അന്യരും അയലോക്കാരൊക്കെ മിത്രമല്ലേ. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, ആ അപ്പുറത്തെ വീട്ടിൽ അവനത്ര ബെസ്റ്റ് പുള്ളിയല്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമുക്കൊക്കെ അവരോട് ചേരാൻ പറ്റുമോ? അവരൊക്കെ വലിയ കാശുകാർ, ഓരോ തന്നെ മേത്തന്മാരും. 10-40 കൊല്ലം ഗൾഫിൽ കിടന്ന ചേട്ടൻ തന്നെ ഇത് പറയണം, മേത്തനും ജോബനും. അപ്പുറത്ത് അമീർ കുറച്ച് വെള്ളം അടിക്കും, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഒരു തെറ്റാണ് ഏട്ടാ. ഹാ മാമനോ അമ്മയും സ്ഥിരം ഉടക്ക് തന്നെ. ഓ സാറിന്റെ നീരാട്ട് കഴിഞ്ഞോ? എന്തു ആടേത്, നിന്നെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കണമല്ലോ. ഓ അമ്മ അവൾ അവിടെ? അവൾ അപ്പുറത്താ, ഞാൻ താ വിളിക്കാൻ പോവുക. ഹലോ എടി പെണ്ണേ, ഹലോ ഈ പെണ്ണ് ഫോൺ എടുത്ത് വെച്ചിട്ട് എന്തോ ഒന്നും മിണ്ടാതിരിക്കുന്നേ. ആ ഹലോ അമ്മേ. എടി വിനോദ് മാവൻ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിട്ട് എത്ര നേരായെന്നറിയാം നിനക്ക്? ആണോ, കൊറേ നേരമായോ വന്നിട്ട്? പിന്നെ ആ ഞാൻ ദാ വരിക. ഒന്ന് വേഗം വാ. അതാ വരിക. നീ അവളെ വർത്താനം പറഞ്ഞോണ്ടിരിക്കല്ലേ. ആ ശരി ശരി. ഞാൻ അവനെ അവിടെ ഇരുത്തിട്ടുണ്ട്. ഈ അമീർക്കാക്ക് ഒരു മാറ്റമില്ല അല്ലേ. എവിടുന്ന് നേരം വെളുത്താ തുടങ്ങും, പിന്നെ പുള്ളിയോട് ഇവിടെ ആരും ഒന്നും പറയാറില്ല. ഈ അടുത്തിടയ്ക്ക് എവിടെയോ പോയി വാറ്റുചാറായി അടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞ് ലിവറൊക്കെ പോയെന്ന്. എന്റെ ദൈവമേ, എന്തായാലും അമാനൊക്കെ ഇങ്ങനല്ല തീത്തട ഭാഗ്യം. ശരി ഇത്ത ഞാൻ പോയിട്ട് വരാം. ഹലോ എന്തായി കാമുകനും കാമുകയും തമ്മിലുള്ള ഉടക്കൊക്കെ? ഓ ആ ഒന്നും ശരിയാകത്തൊന്നുമില്ല, അവക്കാണെ മുടിഞ്ഞ സംശയരോഗമാണ്. ഇപ്പം തന്നെ വി ആർ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? ആ അവൾ പറയുന്ന നമ്മൾ തമ്മിൽ ഡബിൾ ഡേറ്റിംഗ് ചെയ്യുമെന്നൊക്കെയാ. അടിപൊളി. ആ അവളോട് പോവാൻ പറ ചിഞ്ചു പോയിട്ട് മഞ്ചു വരട്ടെന്ന്. ഏത്? ആ ഇതന്നെയാണല്ലോ ഇയാടെ പണി, ഏതിലെങ്കിലും ഒന്നിലൊന്നും ഉറപ്പിക്കോ. അതിപ്പോ എന്റെ മാത്രം കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ. വരുന്നു എടാ, ഞാനേ പിന്നെ വിളിക്കാമേ, മാമൻ വന്നിട്ടുണ്ട് വീട്ടില്. മാമനെ ചവിട്ടി പുറത്താക്കണം. പോടാ ഞാൻ പിന്നെ വിളിക്കാം. പോടാ. ഓക്കെ ശരി, ഞാൻ വിളിക്കാം. ഓക്കെ ഓക്കെടാ. ഓക്കെ ഓക്കെ ബൈ ബൈ. എടി നീ അടുത്ത ആഴ്ച ഫംഗ്ഷൻ വരികയല്ലേ. അവൾക്ക് പരീക്ഷയൊക്കെ അല്ലേ ഏട്ടാ, അവളെ ഇവിടെ നിർത്തിയിട്ട് ഞാനും വിനീതും വരും. ഓക്കെ പിള്ളേർ പഠിക്കട്ടെ. ജയൻ അടുത്ത കാലത്തെങ്ങാനും വരുന്നുണ്ടോ? ഇപ്പോഴൊന്നും ഇല്ല, 3-4 കൊല്ലം കഴിഞ്ഞ് നിർത്തി വരുമെന്നൊക്കെയാ പറയുന്നേ. ഓക്കെ
അപ്പൊ ശരി, കാണാം. ഞാൻ ഇറങ്ങട്ടെ. വിനീത് പോവാൻ റെഡി ആവുമോ? അല്ലേ, ഓക്കെ. അവരോട് പറഞ്ഞേരെ മാഗ്നസ് കാണാന്ന്. ശരി എന്നാ, പൊട്ടടി. ആ ശരി ഏട്ടാ. ഓക്കെ ശരി, ഏ ഫംഗ്ഷൻ കാണാട്ടോ. ആ ശരി. ഇനി പുറത്തോട്ട് കറങ്ങി നടക്കാനൊന്നും നിൽക്കണ്ട, പോയിരുന്ന് പഠിക്കടി. ഹലോ, പറയടേ. എന്ത് പരിപാടി? ഹലോ, ഹലോ രവീണ. എന്തുപറ്റി? എന്തിനാ നീ കരയുന്നേ? വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കിത് പറയാൻ വേറെ ആരുമില്ല. നീ കരയാതെ കാര്യം പറ. At the beginning of the novel, Raskolnikov sees himself as a superman, a person who is extraordinary, and thus the moral rules of how to govern the humanity. He has vaccinated himself as a patient of complaints to only aspirate himself in the society. Conservation of the family. The finish of the food is to make and divide himself. Endaika? Molay, why are you going to? ആ ഉണ്ട്, പുറകിലുണ്ട്. ഇക്ക ഇതൊഴി വന്നു ഞാൻ. ചേട്ടനോട് മറക്കേ.
എടീ, അയാള് അയാൾ നിന്റെ സ്വന്തം ചേട്ടനെ പോലെ എന്നൊക്കെയല്ലേ നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്? പക്ഷെ പെണ്ണടിച്ചിട്ട് അയാൾ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ എന്നിട്ട് നിനക്ക് കിട്ടുന്ന എന്തെങ്കിലും അടുത്ത് അയാളെ തലകടിക്കാൻ പാടില്ലായിരുന്നു. And why do you even let him do this? Yes, Ramachu. But I don't know what to do. He was too strong. I'm going to go to the next one. I'm going to go to the next one. എനിക്കിപ്പോ നിന്നോട് എന്താ പറയണ്ടെന്നറിയില്ല. ഇങ്ങനത്തുള്ള കഥകള് ടി വിയിലും ന്യൂസ് പേപ്പറിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നുവെച്ച് എനിക്കറിയാവുന്ന ഒരാള്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഞാനങ്ങനെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. എനിക്ക് സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നീ എന്താ ചെയ്യാൻ പോകുന്നു? എനിക്കറിയില്ല. വീട്ടിൽ പറയണം. അയ്യോ, വീട്ടിൽ പറയാൻ പറ്റില്ല. ഇത്രയും വർഷമായിട്ട് ഒരു കുടുംബം പോലെ കഴിഞ്ഞ ആളുകൾ ഇതോടെ എല്ലാം നശിക്കും. നാട്ടുകാരൊക്കെ വരഞ്ഞ പിന്നെ എന്നുവെച്ച് നീ വീട്ടിൽ പറയാതിരിക്കാൻ പോണോ? നാളെ അയാൾ ഇതേ ഉദ്ദേശമായിട്ട് വീണ്ടും വന്നാ രവീണ, നീ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. നിനക്ക് നാളെ ഒരു മോളുണ്ടായി, അവൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്ന് വെച്ചാ അവളത് അമ്മയെ നിന്റെ അടുത്ത് പറയണമെന്നല്ലേ നീ ആഗ്രഹിക്കൂ? അതുകൊണ്ടാ പറഞ്ഞത്. വീട്ടിൽ പറ. എനിക്കൊരു ഉറപ്പില്ല ഇതെന്തായി തീരുമെന്ന്. ഇന്നിത് പറയാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷേ നാളെ ഞാനിത് എന്തായാലും അമ്മയോട് പറയും. അത് തന്നെയാണ് നല്ലത്. നീ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ധൈര്യം സംഭരിക്കുക. ജസ്റ്റ് മേക്കപ്പ് യുവർ മൈൻഡ്. എന്നിട്ട് വീട്ടിൽ പറ. എടാ, അവർ വന്നു തോന്നുന്നു. ഞാൻ നിന്നെ വിളിക്കാവേ.
എനിക്ക് എനിക്കിത് വീട്ടിൽ പറയാൻ പറ്റില്ല. എടി നീ എന്തോ ഈ പറയുന്ന കൊലപാതകം നടക്കും ഞാൻ ഇവിടെ പറഞ്ഞ വർഷങ്ങളായിട്ടുള്ള ബന്ധ മാത്രല്ല What if I say I was asking for it? Nile, Nile enikku Facebook la message aichu. Veetle parayathana thanks ennokke parnittu. Enikku endha cheyyanda ennu arilla. Onnum sambhavichittilla ennu karuthi. Innum ingane ayalude mukham kandu jeevikkan. Enikku pattilla. Ella kooda alochikkumbo എനിക്ക് ചത്തളന തോന്നുന്ന ആരെങ്കിലും ഒരാളെ മരിച്ചാലേ ഇതിന് പരിഹാരം ഉണ്ടാവുമെങ്കിൽ ചാവേണ്ടത് നീയല്ല. എനിക്കാണ് കൊല്ലണം. വീട്ടിലാടാ. ഇന്ന് ഇറങ്ങുന്നില്ലേ? ഓ ഞാൻ വരുന്നില്ല. എന്ത് പറ്റിയടാ ശബ്ദം മരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ലടാ. നീ ഇറങ്ങിയോ? ഇല്ലടാ ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. നീയും കൂടെ വാടേ. ആ ഞാൻ വരാം. ആ ശരി ശരി പെട്ടെന്ന് വാ. ആ ഓക്കേടാ. പഴയതുപോലെ അടിയില്ലാത്ത തൊണ്ടെന്നിറങ്ങാം. ഭയങ്കര പാടാ. എന്തോ കുഴപ്പോ. എന്താടാ മൂത്തൊരു മ്ലാനത? ഒന്നുമില്ലടാ. ഒന്നുമില്ലടാ. എടാ ഒരു തുഷാർ കൺസ്ട്രക്ഷൻസ് അമീർ അറിയോ? നേരിട്ട് പരിചയമില്ല. പുള്ളിക്കാരൻ വൺ ഫേമസാ. ലോക തൊട്ടിയ വൺ ഓഫ് ദ പേര് കേട്ട കുടിയൻ. ഈ 24 മണിക്കൂറും വെള്ളം. പുള്ളിക്കാരൻ്റെ അനിയനുണ്ട്. പുള്ളിക്കാരൻ ഡീസണാണ് മക്കാ കേട്ട. പക്ഷെ ഇവനുണ്ടല്ലോ ഈ അമീർ, ഒരു കത്തി കുത്തി വെച്ചില്ല പ്രതിയ. ആ കേസൊക്കെ വഴിതിരിച്ചു പോയി. നേരത്തെ പിടിപാട് കൊണ്ടെന്നാക്കിയാ പറയണം. പിന്നെ ഈ തന്തേട കാശ് കൊണ്ട് ഈ പുളിക്കുന്ന കൂട്ടത്തിൽ ഒരു ഹറാം പറന്നവനാണ് ഇവൻ. ഓ അല്ല, പെട്ടെന്നല്ലോ നിനക്ക് അവൻ്റെ കാര്യത്തിൽ ഇത്ര ഇൻട്രസ്റ്റ്? ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളു. എടാ എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരുണ്ട്, അവളുടെ അയൽക്കാരനാണ് ഈ പറഞ്ഞ പുള്ളി. അപ്പം നിനക്കറിയാൻ വകുപ്പുണ്ടായത് ജസ്റ്റ് ഒരു ടോക്കിന് വേണ്ടി ചോദിച്ചെന്നുള്ളു. ഓ അങ്ങനെ. ഓ പ്രശസ്ത സിനിമാ താരം പ്രതാപൻ മണി ഓർമ്മയായി 2.5 വർഷം പിന്നിട്ടെങ്കിലും മരണകാരണം ഇന്നും ദുരൂഹതയായി തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ ജീവചരിത്ര സംബന്ധിയായ സിനിമയാണ് ഇതിനിടെ പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. കരൾ രോഗം മൂലമുള്ള മരണമെന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തലെങ്കിലും ദുരൂഹതകളും വിവാദങ്ങളും ഉയർന്നിരുന്നു. മണിയുടെ ശരീരത്തിൽ വിഷമദ്യമായ മെത്തനോളിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായിരുന്നു സംശയത്തിന് കാരണമായത്. കൊലപാതകമാണെന്ന ആരോപണവുമായി പ്രതാപൻ മണിയുടെ സഹോദരനും ബന്ധുക്കളും രംഗത്തെത്തി. പ്രതാപൻ മണി വിശ്രമവേളകൾ ആഘോഷിച്ചിരുന്ന വാടി എന്ന സ്ഥലം ദുരൂഹതകളുടെ കേന്ദ്രമായി മാറി. ദുരൂഹതകൾ ഏറെയായതോടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. പോയാലോ? ആ ഞാനങ്ങോട്ട് പറയാൻ വരുമോ? പോ. Mm-hmm.
മെത്തനോൾ, എയ്റ്റ് ഔൺസ് മെത്തനോളിൽ ചെന്നാൽ ഏതൊരു ശരാശരി മനുഷ്യനും റെസ്പിറേറ്ററി ഫെയിലിയർ മൂലം മരണം സംഭവിച്ചിരിക്കും. സ്ഥിരം മദ്യപാനിയായതിനാൽ 12 o'clock a നാച്ചുറൽ ഡെത്ത്. ചേട്ടാ എന്താ വേണ്ടേ? ചേട്ടാ മെത്തനോൾ ഉണ്ടോ? മെത്തനോളോ? എന്താ ആവശ്യത്തിന്? സ്കൂളിലെ ലാബിലെ ആവശ്യത്തിനൊക്കെ വേണ്ടിട്ടാ. ഇപ്പൊ എടുത്തോണ്ട് വരാം. ശരി, ഓക്കെ കേട്ടോ. ഉള്ളതല്ല കരള റക്കും ഭീതി തന്നെ നീയ് ഇരുളിനോട് ഭീതി എന്ന് നീ നിനച്ചു നേര്.
Are you sure about this? I'm damn sure. ഇനിയൊരു പെണ്ണിനോട് ഇത് ചെയ്യാൻ അവനിനി വേണ്ട. ലഹരി പുറത്ത് അവൻ എന്നോട് ചെയ്തതിന് അതുകൊണ്ട് തന്നെ അവൻ്റെ മരണം. എവിടായിരുന്നു കുറച്ച് ദിവസം? എക്സാം ഒക്കെ ആയിരുന്നു. ആണോ, എങ്ങനെയുണ്ടായിരുന്നു എന്നിട്ട്? കുഴപ്പമില്ലായിരുന്നു. ഉമ്മ എവിടെ? ഉമ്മ ഒരു ഹൗസ് വാമിംഗ് ഫംഗ്ഷൻ ഉണ്ട്, അമ്മാനിക്കായിട്ട് അവിടെ പോയിരിക്കുക. മോൻ കരയുന്നുണ്ട്, നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാം. കൂട്ടാനും കുറയ്ക്കാനൊന്നും താനൊന്നും ഉണ്ടാവില്ല.
നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. 34 വയസ്സുകാരനായ യുവാവിനെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രമുഖ വ്യവസായിയായ തുഷാർ കൺസ്ട്രക്ഷൻസിന്റെ ഉടമ അഷ്കറിന്റെ മൂത്ത മകനായ അമീറിനെയാണ് ഞായറാഴ്ച രാവിലെ 7 മണിക്ക് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണത്തിന് കാരണം എന്നാണ് വിലയിരുത്തൽ. ഇദ്ദേഹം ഒരു സ്ഥിരം മദ്യപാനിയായിരുന്നെന്നും അതിനാൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നേരിട്ടിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പോലീസിനോട് പറഞ്ഞു. മരണത്തിൽ അസ്വാഭാവികമായ ഒന്നുമില്ലെന്ന പോലീസ് നിഗമനത്തെ തുടർന്ന് പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന കുടുംബാംഗങ്ങളുടെ ആവശ്യം പോലീസ് അംഗീകരിച്ചു. ശവസംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക്. സിനിമയിലെ പ്രമേയങ്ങളുടെ ആവർത്തനങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കാറില്ല. ആവർത്തിക്കുന്ന കഥകൾ ആസ്വാദകനെ ബോറടിപ്പിക്കുന്നെന്ന പരാതിയും ബാക്കി. എന്നാൽ സമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ബലാക്രമങ്ങളും പീഡനങ്ങളും യാതൊരു തോതിലും കുറവില്ലാതെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പല പദ്ധതികളും നടപ്പാക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുന്നില്ല. സാമൂഹിക സംസ്കാരങ്ങൾക്കും മര്യാദകൾക്കും മര്യാദയില്ലായ്മകൾക്കും അനുസരിച്ച് സിനിമയിൽ പ്രമേയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.